ഭക്ഷിക്കുന്നത്. അതിന്റെ മുൻപ് ഒരു ചെറിയ നസീഹത്ത് നൽകുന്നതിനാണ് 300 കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവിടെ എത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം അവൻ പൊരുത്തപ്പെട്ട അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽക്ക് മാസങ്ങളും അതുപോലെ ദിവസങ്ങളും എല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. ചില വർഷങ്ങൾക്ക് മറ്റു വർഷങ്ങളെക്കാൾ, ചില മാസങ്ങൾക്ക് മറ്റു മാസങ്ങളെക്കാൾ, ചില പകലുകൾക്ക് മറ്റു പകലുകളേക്കാൾ, രാവുകൾക്ക് മറ്റു ചില രാവുകളേക്കാൾ, സമയങ്ങൾക്ക് മറ്റു ചില സമയങ്ങളേക്കാൾ പ്രത്യേക പദവിയും ആദരവും ബഹുമാനവും അല്ലാഹു നൽകിയിട്ടുണ്ട്. അതിൽ നേരത്തെ തന്നെ മാസങ്ങളിൽ തുടക്കമാണ് വിശുദ്ധ മുഹറം മാസം. പവിത്രമാക്കപ്പെട്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ഇസ്ലാമിക കലണ്ടർ അത് ഹിജ്റ വർഷം മുതൽക്കാണ് തുടങ്ങുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് വഫാത്തായതിനു ശേഷം ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ കാലഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഹിജ്റ അഥവാ ക്രിസ്തുവർഷം 622 ഹിജ്റ വർഷം പ്രത്യേക ഒരു കലണ്ടറായി ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ കൊണ്ടുവന്നത്. അതിൻ്റെയും മുൻപാണ് യഥാർത്ഥത്തിൽ അതിന് ആധാരമായി കണക്കാക്കുന്ന ഹിജ്റ. ഹിജ്റ മുതൽക്കാണ് യഥാർത്ഥത്തിൽ ഹിജ്റ വർഷം. പക്ഷെ അത് ഇസ്ലാമിക കലണ്ടറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്തുവർഷം 622 അഷ്റഫുൽ ഖൽഖിന് 622 ഹിജ്റ നടന്നത്. അതേസമയത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനു ശേഷം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത് ക്രിസ്തുവർഷം 632 ജൂൺ മാസം 8 അതും കഴിഞ്ഞ് വർഷങ്ങൾക്കു ശേഷമാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് മുസ്ലിമീങ്ങൾക്ക് എല്ലാറ്റിനും ഒരു പ്രത്യേകത വേണം, നമുക്കൊരു കലണ്ടർ. ആ അടിസ്ഥാനത്തിലാണ് ഹിജ്റ അടിസ്ഥാനപ്പെടുത്തി ഈ കലണ്ടർ തുടങ്ങിയത്. യഥാർത്ഥത്തിൽ അതിൽ ഒന്നാമത്തെ മാസം മുഹറം മാസമാണ്. ഹിജ്റ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. പക്ഷേ റബീഉൽ അവ്വൽ മാസത്തിലാണ് ഹിജ്റ പോയതെങ്കിലും നേരത്തെ തന്നെ മാസങ്ങളുടെ തുടക്കം മുഹറം മാസമാണ്. ഹജ്ജ് മാസം എന്ന് പറയുന്നത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, സലാസുൽ മുതവാലിയാത്ത്. ഈ മൂന്ന് മാസങ്ങൾ പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ്. യുദ്ധം നേരത്തെ നിഷിദ്ധമാക്കപ്പെട്ട മാസമാണ്. ഇപ്പോൾ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം എന്നൊന്നില്ല. നേരത്തെ യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടിരുന്ന 4 മൂന്ന് മാസമാണ് ദുൽഖഅദ, അതുപോലെ ദുൽഹിജ്ജ, മുഹറം, വറജബ് മുദറ, മറ്റൊന്ന് മുദർ ഗോത്രക്കാർ പ്രത്യേകം ആചരിച്ചു വന്നിരുന്ന റജബ് മാസം. ഈ 4 ഒന്നാമത്തെ അതിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല 40 40 എന്ന സംഖ്യക്കു തന്നെ ഒരു പ്രത്യേകതയാണ്. അതാണല്ലോ ഒരു സമൂഹം എന്ന് പറയുന്നത്, 40 ജുമഅക്ക് തികയേണ്ടത് 40 ആളുകളാണ്. അതുപോലെ പലതിലും നമുക്ക് 40 അറിയാം.
അതേ ഒരു പ്രസവിച്ച സ്ത്രീ, ആ പ്രസവിച്ച സ്ത്രീയുടെ സാധാരണഗതിയിലുള്ള ആ പ്രസവരക്തം നീണ്ടു നിൽക്കുന്നത് 40 ദിവസമാണ്. മരിച്ചതിന് ശേഷം കബറിൽ വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്നത് ചിലരോട് 40 ദിവസമാണ്, ചിലർക്ക് 3 ദിവസമാണ്, ചിലർക്ക് 7 ദിവസമാണ്, ചിലർക്ക് 14 ദിവസമാണ്, ചിലർക്ക് 40 ദിവസമാണ്, ചിലർക്കൊരു വർഷമാണ്, ഒട്ടുമിക്ക ആളുകൾക്കും 40 ദിവസമാണ്. അതുകൊണ്ടാണ് 40 പ്രത്യേകം നാം കഴിക്കുന്നത്. 40-നാണ് ആത്മാവ് ആ കബറിന്റെ ചുറ്റുഭാഗത്തിൽ നിന്ന്, അതാ അതിന് പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ട ഇല്ലിയീൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബന്ധിപ്പിക്കപ്പെടുന്നത് 40 ദിവസത്തിനു ശേഷമാണ്. 40 ദിവസങ്ങൾക്കൊരു പ്രത്യേകത, ദുൽഹജ്ജ് 1 മുതൽ മുഹറം 10 കൂടിയ 40 ദിവസം, അതൊരു പ്രത്യേക ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ പ്രത്യേകമായ പ്രാർത്ഥനകളും പ്രത്യേകമായ ദിക്റുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. കലിമത്തുൻ ഇന്ദി, എന്റെ അടുത്ത് ഒരു കലിമത്തുണ്ട്, മാമിലുഹാ ഇല്ലാ ഫറജല്ലാഹു അൻ, ഏത് പ്രതിസന്ധി പ്രയാസം അനുഭവിക്കുന്നവൻ ഉണ്ടോ ആ കലിമത്ത് ചൊല്ലുന്നവർ അത് ആ കലിമത്ത് കൊണ്ട് അതിന് ആശ്വാസവും അതിന് പരിഹാരവും ലഭിക്കാതിരിക്കുകയില്ല. അത്തരം ഒരു കലിമത്ത് എന്റെ അടുത്തുണ്ട്. ഏതാണ് ആ കലിമത്ത്? കലിമത്തു അഖി യൂനുസ് അലൈഹിസ്സലാം, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ യൂനുസ് ഇബ്നു മത്ത അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ച് ചൊല്ലിയിട്ടുള്ള ദിക്റാണ്. വദന്നൂനി ഇദ്ദഹബ മുഗാളിബൻ ഫളന്ന അല്ലൻ നഖ്ദിറ അലൈ فنادى في الظلمات ان لا اله الا انت സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ വാലിമീൻ. ഇക്റാണത് യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ വാലിമീൻ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടത്തെ മത്സ്യത്തിന്റെ വയറ്റിലെ കടലിലേക്ക് എടുത്തു ചാടാൻ കൽപ്പിക്കപ്പെട്ടതും അല്ലാഹുവിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് കടലിലേക്ക് എടുത്തു ചാടിയതും ആ ഹൂത്ത് എന്ന് പറയുന്ന മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടതും അതിൽ നിന്ന് മോചനത്തിന് വേണ്ടി രക്ഷയ്ക്ക് വേണ്ടിയിട്ട് മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം തുടർച്ചയായിട്ട് 40 ദിവസം ചൊല്ലിക്കൊണ്ടിരുന്നതുമായ പ്രത്യേകമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുൻതു മിനൽ വാലിമീൻ. യഥാർത്ഥത്തിൽ ഈ ദിക്റാണ് ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യേണ്ടത്. രക്ഷയുടെ പ്രാർത്ഥന എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ഇത് രക്ഷയുടെ ദിക്റാൻ. അതേസമയത്ത് പ്രതിസന്ധികളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, അകപ്പെട്ട ദുരിതങ്ങളിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥനയുണ്ട്, അത് റബ്ബനാ വലംനാ അംഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന് പറയുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയും ഈ ദിക്റും ഈ 40 ദിവസം പ്രത്യേകമായിട്ട് ചൊല്ലൽ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചത് ഹദീസുകളിൽ നമുക്ക് വായിക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിലെ എല്ലാ ആയത്തുകൾക്കും വലിയ പ്രത്യേകതകളാണ്. അറിയുമല്ലോ, ഈ ലോകത്ത് അള്ളാഹുവിന്റെ മഖ്ലൂഖ് അല്ലാത്ത ഒരു വസ്തു ഉണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനാണ്, അല്ലാത്തതെല്ലാം പടച്ച റബ്ബിന്റെ മഖ്ലൂഖാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മഖ്ലൂഖ് അല്ലാത്ത ഒന്ന് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കേൾക്കാൻ, നമുക്ക് പറയാൻ, നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും വിശുദ്ധ ഖുർആൻ പഠനവുമാണ് ഈ സ്ഥാപനത്തിൽ പ്രത്യേകമായി നടന്നുകൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ വളരെയേറെ സന്തോഷം. അത് നമ്മൾ നിസ്സാരമായി കാണേണ്ടതല്ല,
നിങ്ങൾക്കറിയുമോ, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, നിങ്ങൾക്കറിയാം നമ്മുടെ അയ്മത്തുകളിൽ നിന്ന് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു, അബൂ ഹനീഫത്ത് റളിയല്ലാഹു അൻഹു, മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റളിയല്ലാഹു അൻഹു, ഈ ഇമാമിങ്ങൾക്കൊക്കെ പ്രത്യേകമായ സ്ഥാനപ്പേരുകളുണ്ട്. ഇമാം അബൂ ഹനീഫത്ത് റളിയല്ലാഹു അൻഹുവിനെ ലോകം വിളിക്കുന്നത് അൽ ഇമാമുൽ അഅലം, ഏറ്റവും മഹാനായ ഇമാം എന്നാണ്. ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിനെ ലോകം വിളിക്കുന്നത് ഇമാമു ദാരിൽ ഹിജ്റ, ഹിജ്റയുടെ വീടാകുന്ന മദീനയിലെ ഇമാം എന്നാണ്. ഇമാമു ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നത് ഇമാമുൽ ഇമ്മ, എല്ലാ ഇമാമിയങ്ങൾക്കും ഇമാം എന്നാണ്. എന്നാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റളിയല്ലാഹു അൻഹു തങ്ങളുടെ ചരിത്രത്തിൽ വിളിക്കപ്പെടുന്നത് അതേ ഇമാം അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്ന്, സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലികാരുടെ ഇമാം. മറ്റുള്ള ഇമാമിയങ്ങളൊന്നും സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമിയങ്ങളല്ലാത്തത് കൊണ്ടല്ല, വിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സമർത്ഥിക്കുന്നതിൽ, അത് ലോകത്ത് വിളിച്ചു പറയുന്നതിൽ, അത് പ്രചരിപ്പിക്കുന്നതിൽ, അതിനെ ഊടും പാവും നൽകി വളർത്തുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രയാസവും പരീക്ഷണവും അനുഭവിച്ച ഇമാമാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റളിയല്ലാഹു അൻഹു. ഈ അയ്മത്തുകളും അതുപോലെ തന്നെ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞുപോയ മഹാരഥന്മാരും അവരൊന്നും നല്ല മെത്തയിൽ കിടന്ന് സുഖലോലുപതയോടുകൂടി ജീവിച്ചു മരിച്ചവരല്ല. ഈ സുന്നത്തിയമായത്തിന്റെ രംഗത്ത്, ആദർശ രംഗത്ത് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിച്ചവരാണ് ഈ അയ്മത്തൊക്കെ. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തങ്ങൾ രാവിലെയും വൈകുന്നേരവും 100 വീതം ചമ്മട്ടി കൊണ്ട് അടിവാങ്ങി ജയിൽവാസം അനുഭവിച്ച മഹാനാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ. ഇമാമുൽ ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാകുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ആ ഇമാം അവിടുന്ന് ചമ്മട്ടി കൊണ്ട് അടിവാങ്ങിയപ്പോൾ ധരിച്ചിരുന്ന കുപ്പായം ഷാഫി ഇമാമിന് കൊടുത്തയച്ചപ്പോൾ ഇമാമുനെ ഷാഫി റളിയല്ലാഹു അൻഹു വെള്ളത്തിൽ മുക്കിയിട്ട് ആ വെള്ളം കൊണ്ട് ബറക്കത്തെടുത്ത് മഹാനായ ഇമാമുനെ ഷാഫി റളിയല്ലാഹു അൻഹു. അങ്ങനത്തെ ഇമാമാണ് ഇമാമു അഹ്ലി സുന്നത്തി വൽ ജമാഅ എന്നറിയപ്പെടുന്ന മഹാനായ അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റളിയല്ലാഹു അൻഹു. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാ, നമ്മിൽപ്പെട്ട ഒരാള് ഒരു 10,000 ആളുകളെയോ വിളിച്ച് അല്ലെങ്കിൽ 5,000 ആളുകളെ വിളിച്ചൊരു നല്ല കല്യാണം നടത്തി, ആ കല്യാണത്തിന് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി, ആ കല്യാണത്തിന് എല്ലാവിധ വിഭവങ്ങളും ഒരുക്കി, അങ്ങനെ വളരെ ബഹുമാനാദരവുകൾ ഉള്ള ആളുകൾ ആ കല്യാണ സൽക്കാരത്തിന് വന്നിരിക്കുകയാ, അവരൊക്കെ വരുന്നു, അവർക്ക് പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഇരിപ്പിടങ്ങളുണ്ട്, അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി തയ്യാർ ചെയ്യപ്പെട്ട പ്രത്യേകം പന്തലുകളുണ്ട്, അവർക്ക് പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന അവനവൻ ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളുണ്ട്, വിഭവങ്ങളുണ്ട്, എല്ലാം വളരെ ക്ഷേമമാണ്. എന്നാലും വളരെ വളരെ ആദരവും ബഹുമാനവും ഉള്ള ആളുകളൊക്കെ ആ കല്യാണത്തിന് വന്ന സമയത്ത് അവരെ ആരും കൊണ്ടുപോയി പിടിച്ചിരുത്തിയില്ല, അവർക്ക് നിശ്ചയിക്കപ്പെട്ട സീറ്റിലേക്ക് അവരെ ആനയിക്കപ്പെട്ടില്ല, അവർക്ക് തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഭക്ഷണത്തിലേക്ക് അവരെ കൊണ്ടുപോയി ഇരുത്തിയില്ല, ആരും അവരെ കൈപിടിച്ച് സ്വീകരിച്ച് ആനയിച്ചില്ല. സംഗതി ഈ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് താനും. എന്നാൽ ഈ ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക്, അതിഥികൾക്ക് എന്താണ് തോന്നുക? വരേണ്ടതില്ലായിരുന്നു, ഇത്രയൊക്കെ പാടുപെട്ട് ഇവിടെ വന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാം റെഡിയാണ്, പക്ഷേ എന്നാലും വരുമ്പോൾ ഒന്ന് സ്വീകരിച്ചിരുത്തിയില്ലല്ലോ, വരുമ്പോൾ ഒന്ന് പ്രത്യേകമായി കൈ പിടിച്ച് എനിക്ക് നിശ്ചയിക്കപ്പെട്ട ആ സീറ്റിലേക്ക് കൊണ്ടുപോയില്ലല്ലോ, എനിക്ക് തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന ഭക്ഷണത്തിന്റെ അരികിലേക്ക് കൊണ്ടുപോയില്ലല്ലോ എന്ന് സ്വാഭാവികമായിട്ടും ഒരു പ്രയാസവും ഒരു ദുഃഖവും വരും. എന്നാൽ
അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പേടിച്ച് ജീവിച്ച, അവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിച്ച, അവന്റെ തൃപ്തി സമ്പാദിച്ചു ജീവിച്ച, അവന് വേണ്ടി ജീവിതം മൊത്തം മുഴിഞ്ഞു വെച്ചിട്ടുള്ള സാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകൾ അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന മഅദുബ, അതിന്റെ പേരാണ് സ്വർഗം. ഈ സ്വർഗത്തിൽ എന്തൊക്കെയാ പടച്ചറപ്പ് ഒരുക്കി വെച്ചത്? സ്വർഗത്തിലെ വീടുകൾക്ക് എന്ത് സൗകര്യമാ, ആ സ്വർഗത്തിലെ വിഭവങ്ങൾക്ക് എന്തു രസമാ, ആ സ്വർഗത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണെന്ന് ഒരു ഖുർആനിലോ ഒരു ഹദീസിലോ വ്യക്തമല്ല. ഫലാ തഅലമു നഫ്സുൻ മാ ഉഫിയ ലഹും മിൻ ഖുറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനു യഅ്മലൂൻ. സ്വർഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരാൾക്കും അറിയില്ല. ഇന്ന് വരെ ഒരാളെ മനസ്സിൽ ഉദിക്കുക പോലും ചെയ്തിട്ടില്ല. എന്നിട്ടല്ലേ പിന്നെ സ്വർഗീയ അനുഗ്രഹങ്ങൾ കാതുകൊണ്ട് കേൾക്കല്, എന്നിട്ടല്ലേ സ്വർഗീയ അനുഗ്രഹങ്ങൾ കണ്ണുകൊണ്ട് കാണല്. അത് കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, കാതുകൊണ്ട് കേട്ടിട്ടില്ല, മനസ്സിൽ ഇന്ന് വരെ ഉദിക്കുക പോലും ചെയ്തിട്ടില്ല. അത്രയും വലിയ സുഖങ്ങളും സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആ സ്വർഗത്തിന്റെ വിശാലമാണെങ്കിലോ, ആ സ്വർഗത്തിന്റെ വിലയാണെങ്കിലോ, സ്വർഗത്തിലെ ഒരു ഫീറ്റ് ഭൂമിയുടെ വില അത് ഈ ദുനിയാവും ദുനിയാവിലുള്ള സകല വസ്തുക്കളോട് തുല്യമാവുകയില്ല. ഈ ദുനിയാവിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് സ്വർണമല്ല, ഈ ദുനിയാവിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് തങ്കമല്ല, ഈ ദുനിയാവിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു പവിഴമല്ല, ഈ ദുനിയാവിൽ വിലപിടിപ്പുള്ളത് നിങ്ങൾ കോടിക്കണക്കിന് ഗ്രാമിന് ഒരു ഗ്രാമിന് കോടിക്കണക്കിന് രൂപ വിലയുള്ള വസ്തു ഈ ദുനിയാവിലുണ്ട്. അറിയുമല്ലോ, 16-ാമത്തെ വസ്തുവാണ് സ്വർണം എന്ന് പറയുന്നത്. ഈ ദുനിയാവിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച വസ്തുക്കൾക്കുള്ള വിലയുടെ വില താരതമ്യം ചെയ്യുമ്പോൾ 16-ാം സ്ഥാനത്താണ് സ്വർണം നിൽക്കുന്നതെങ്കിൽ അതിനേക്കാൾ വിലപിടിപ്പുള്ള എത്ര സാധനങ്ങളുണ്ട്. ഈ ലോകം മുഴുവനും പഠിച്ചറിഞ്ഞ മുത്തു മുഹമ്മദ് മുസ്തഫ ആർക്ക് വേണ്ടിയാണോ ലോകം പടക്കപ്പെട്ടത്, ആർക്ക് വേണ്ടിയാണോ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്, ആർക്കാണോ പ്രപഞ്ചത്തിന്റെ പ്രാപഞ്ചിക രഹസ്യങ്ങൾ മുഴുവനും തുറന്നു കാണിക്കപ്പെട്ടിട്ടുള്ളത്, ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ ദുനിയാവും ദുനിയാവിലുള്ള സകല വസ്തുക്കളും ഈ ദുനിയാവിലുള്ള സകല ചരാചരങ്ങളും ഒരുമിച്ച് കൂട്ടിയാൽ അല്ലാഹുവിന്റെ സ്വർഗത്തിലെ ഒരു ഫീറ്റ് ഭൂമിയോട് തുല്യമാവുകയില്ല. അല്ലാഹുവിന്റെ ചരക്ക് എത്ര വിലപിടിപ്പുള്ള സാധനമാ. സ്വർഗമാണ് റബ്ബിന്റെ ചരക്ക്. ആ റബ്ബിന്റെ ചരക്കിന്റെ വില നിങ്ങൾക്കറിയുമോ? നിസ്സാരമായ വസ്തു കൊണ്ട് കിട്ടുന്നതല്ല. നമ്മുടെ നിങ്ങളെ സിറ്റിയാകുന്ന മാംഗ്ലൂർ സിറ്റിയില് ഒരു സെന്റ് ഭൂമി കിട്ടാൻ എത്ര കോടി നൽകേണ്ടി വരും? ബാംഗ്ലൂർ സിറ്റിയിലോ ബോംബെ സിറ്റിയിലോ ഡൽഹിയിലോ അതും കഴിഞ്ഞ് ഇന്ത്യക്കപ്പുറം അങ്ങ് ഹോങ്കോങ് സിറ്റിയിലോ അല്ലെങ്കിൽ അതുപോലെ ലോകത്തറിയപ്പെട്ട വലിയ വലിയ സിറ്റികളിലൊക്കെ ഒരു സെന്റ് ഭൂമിക്കുള്ള വില എത്രയാ? എന്നാൽ ഈ ദുനിയാവ് മുഴുവനും ഈ ദുനിയാവിലുള്ള ചരക്കുകൾ മുഴുവനും ഈ ദുനിയാവിലുള്ള വസ്തുക്കൾ മുഴുവനും ഒരുമിച്ച് കൂട്ടിയാൽ അത് മുഴുവനും നൽകിയാൽ മുത്തുരബി പഠിച്ചു പഠിപ്പിച്ചൊരു സ്വർഗമുണ്ട്, ഖുർആൻ പഠിപ്പിച്ചൊരു സ്വർഗമുണ്ട്, നമുക്കൊക്കെ ബോധ്യപ്പെടുന്നൊരു സ്വർഗമുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നൊരു സ്വർഗമുണ്ട്, എപ്പോഴും ചോദിക്കുന്നൊരു സ്വർഗമുണ്ട്, അതിനുവേണ്ടി നിസ്കരിക്കുന്നുണ്ട്, അതിനുവേണ്ടി നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്, അതിനുവേണ്ടി ത്യാഗം ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ഹജ്ജ് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി ധർമ്മം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഞാനും നിങ്ങൾ
ഞങ്ങളും പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് ചോദിക്കുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിനുള്ളിൽ നിന്ന് ഒരൊറ്റ ഫീറ്റിന്റെ വില ഈ ദുനിയാവ് മുഴുവനും കൊടുത്താൽ, ദുനിയാവിലുള്ളത് മുഴുവനും നൽകിയാൽ റബ്ബിന്റെ സ്വർഗത്തിൽ നിന്ന് ഒരു അടിക്ക് തുല്യമല്ല. കണ്ടുവന്ന റസൂലാണ് പറയുന്നത്, ബോധ്യപ്പെട്ട റസൂലാ പറയുന്നത്. ഈ പ്രപഞ്ചത്തിലെ സർവരഹസ്യങ്ങളും മനസ്സിലാക്കിയ തങ്ങളാ പറയുന്നത്. അറേബ്യൻ കണ്ടറയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന പെട്രോളിനെ കുറിച്ച്, അവിടുന്ന് കുഴിച്ചെടുക്കുന്ന സ്വർണങ്ങളെ സംബന്ധിച്ച്, അവിടുന്ന് കുഴിച്ചെടുക്കാൻ പോകുന്ന വാതകങ്ങളെ കുറിച്ച് മുഴുവനും അറിയുന്ന മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങള് പറയുകയാ, എങ്കിലീ സ്വർഗമെന്താ, സാലിഹീങ്ങൾക്ക് നൽകുന്ന സ്വർഗമെന്താ, ആലിമീങ്ങൾക്ക് നൽകുന്ന സ്വർഗമെന്താ, ദാലിക ലിമൻ ഖശിയ റബ്ബ, റബ്ബിനെ പേടിച്ച് ജീവിച്ചവർക്ക് കിട്ടുന്ന സ്വർഗമെന്താ. ആ സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകിയിട്ട് ആ സ്വർഗത്തിലെത്തുമ്പോൾ നമ്മ കൈപിടിക്കാനാളില്ലെങ്കിലോ, നമുക്ക് കണക്കാക്കപ്പെട്ട സീറ്റിലേക്ക് കൊണ്ടുപോകാനാളില്ലെങ്കിലോ, നമുക്ക് തയ്യാർ ചെയ്യപ്പെട്ട ഭവനത്തിലേക്ക് കൊണ്ടുപോകാൻ ആളുകളില്ലെങ്കിലോ, എന്നാൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളെ മുഴുവനും സ്വീകരിച്ച് സ്വർഗത്തിലേക്ക് അനയിക്കുന്നൊരു മഹാനുണ്ട്. അതാരാണെന്നറിയുമോ? ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ അശ്ശൈബാനി. അതുകൊണ്ട് തന്നെയാണ് ഇമാം അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് സഹോദരങ്ങളും താലിമീങ്ങൾ സർവരോടും പറയുന്നു, മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ പറയുകയാ, നൂറ് തവണ ഞാന് പടച്ച റബ്ബിനെ കണ്ടിട്ടുണ്ട്, സ്വപ്നം കണ്ടിട്ടുണ്ട്. ഞാൻ ആ സ്വപ്നത്തിന്റെ ലോകത്തേക്ക് വിശദീകരിച്ച് കടക്കുന്നില്ല, വിവരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ നൂറ് തവണയും ഞാൻ റബ്ബിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മുസ്ലിമേ മറന്നു പോകണ്ട, നിന്റെ പ്രീതി കിട്ടാൻ, നിന്റെ ഇഷ്ടം ലഭിക്കാൻ നീ ഒന്ന് തൃപ്തിപ്പെടാൻ, നിന്റെ പ്രത്യേക പരിഗണന കിട്ടാൻ ഈ ദുനിയാവെന്ന് കണ്ണടയ്ക്കുന്ന സമയത്ത് നിന്റെ തൃപ്തി കിട്ടിയാൽ ലോകം മുഴുവൻ വെറുത്താൽ എന്താ, ലോകം നരകത്തിന് തുല്യമായാൽ എന്താ, ഒന്നും നേടിയിട്ടില്ലെങ്കിൽ എന്താ, പട്ടിണി കിടന്നാൽ എന്താ, രോഗം വന്നാൽ എന്താ, കഷ്ടപ്പാടുകൾ സഹിച്ചാൽ എന്താ, കിട്ടുന്നത് നിന്റെ തൃപ്തിയല്ലയോ. സൃഷ്ടാവായ നിന്റെ തൃപ്തി ഒന്ന് കിട്ടിയാൽ, നിന്റെ പൊരുത്തമൊന്ന് കിട്ടിയാൽ, നിന്റെ ഇഷ്ടമൊന്ന് കിട്ടിയാൽ അതെന്തൊരു ഭാഗ്യമാ. അതേ മഹാനായ അഹ്മദുവിന് ബഹുമാനപ്പെട്ട അഹ്മദുൽ കബീരിന്റെ പാഴി തങ്ങൾ പറഞ്ഞ പോലെ, നിന്റെ തൃപ്തി കിട്ടിയാൽ പിന്നെ ഈ ഭൂമി മുഴുവനും മണ്ണാ, മണ്ണിന് മുഖത്തിൽ മുകളിലുള്ളത് മുഴുവനും മണ്ണാ, പിന്നെ ഒരു കഷ്ടം ഒരു നഷ്ടവുമില്ല, ഒരു പരാജയവുമില്ല. അതുകൊണ്ട് നിന്റെ തൃപ്തി കിട്ടാ, നീ ഒന്ന് എന്നെ തൊട്ട് തൃപ്തിപ്പെടാ, നിന്റെ ഇഷ്ടം ലഭിക്കാൻ ഞാനെന്താണ് ചെയ്യേണ്ടത് എന്ന് നൂറ് തവണ ഞാൻ റബ്ബിനോട് ചോദിച്ചതാ, റബ്ബ് പറഞ്ഞതാ, തിലാവത്തുൽ ഖുർആൻ, അത് ഖുർആനോദന. അതേ ഖുർആനിന്റെ ആളുകൾ അഹ്ലുൽ ഖുർആനി അഹ്ലുല്ലാഹ് വഖാസതുഹു, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ, അവർ അല്ലാഹുവിന്റെ പ്രത്യേക കരാ, റബ്ബിന്റെ ആളുകളാ.
ഈ ഖുർആൻ കൊണ്ട് എന്നിലെ കടുക്കുന്നത് പോലെ, ഈ ഖുർആൻ കൊണ്ട് എന്റെ ഇഷ്ടം സമ്പാദിക്കുന്നത് പോലെ, എന്റെ തെറ്റി സമ്പാദിക്കുന്നത് പോലെ ഒന്നുകൊണ്ടും തെറ്റിടാനില്ല. ആഖിർ സമാനിലെ മക്കളെ, ഈ വിശുദ്ധ ഖുർആൻ എല്ലാ ദിവസവും കാലത്തിൽ പെയ്യെങ്കിലും ഓതണമെന്ന്, വെള്ളിയാഴ്ച ദിവസം രാത്രിയിലും പകലിലും അൽക്കൽഫ് സൂറത്ത് ഓതണമെന്ന്, മൂന്ന് പ്രാവശ്യം രാത്രിയും മൂന്ന് പ്രാവശ്യം പകലും ഓതണമെന്ന് അയിമ്മത്തി എഴുതി വെച്ചപ്പോ ഹബീബായ തങ്ങൾ ഹദീസ് എടുത്ത് ഉദ്ധരിച്ച് പറഞ്ഞപ്പോ ഖുർആൻ ഓതാത്ത ദിവസങ്ങൾ ഉണ്ടാവരുത് എന്ന് സർവാളുകളും പറയുമ്പോ ഞാൻ ചോദിക്കുന്നു, മോനെ, പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു വെള്ളിയാഴ്ച ദിവസമെങ്കിലും ഒരു തവണയെങ്കിലും അൽക്കൽഫ് സൂറത്തെന്ന് ഓതി തീർക്കണമെന്ന് ചിന്തിക്കലുണ്ടോ? ഓതിയിട്ടുണ്ടോ? എനിക്ക് പ്രായപൂർത്തിയെത്തിയതിനു ശേഷം ഒരു വെള്ളിയാഴ്ച പോലും അൽക്കൽഫ് സൂറത്ത് ഓതാത്തതില്ല. പറയാൻ ധൈര്യമുള്ള മുഅ്മിനീങ്ങളുണ്ടോ? മുസ്ലിമീങ്ങളുണ്ടോ? എന്തെല്ലാം വായിച്ചു തീർക്കാൻ നമുക്ക് സമയമുണ്ട്! അതേ മൊബൈൽ വരുന്ന വാട്സാപ്പ് മുഴുവനും നോക്കി തീർക്കാൻ സമയമുണ്ട്, ടെസ്റ്റ് മെസ്സേജ് മുഴുവനും വായിച്ചു തീർക്കാൻ സമയമുണ്ട്. എല്ലാം കഴിഞ്ഞ് രാത്രി കിടപ്പറയിലേക്ക് ചെല്ലുമ്പോഴും ഇത് വായിച്ചു തീർക്കാൻ നമുക്ക് സമയമുണ്ട്. മോനെ, നിനക്ക് ബുദ്ധി തന്നാല്ലോ, നിനക്ക് സൗന്ദര്യം തന്നാല്ലോ, നിനക്ക് കഴിവ് തന്നാല്ലോ, സംസാര ശേഷി തന്നാല്ലോ. ഇന്നലെ ഞാനൊരു വഴുതിന് പോയതാ, ഇതുപോലത്തെ ഒരു മജ്‌ലിസിൽ പങ്കെടുത്തതാ, ഒരു സയ്യിദിന്റെ സാന്നിധ്യമാ. ആ സയ്യിദിന്റെ സദസ്സിലേക്ക് ചെല്ലുമ്പോ എന്റെ വണ്ടിക്കടുത്ത് വന്നുകൊണ്ട് ഒരാള് സ്വീകരിച്ചു. നല്ലൊരു മുത്തല്ലിമ്, വല്ലാത്ത മുത്തല്ലിമ്, ഒരുപാട് ഖിദ്മകൾ ചെയ്യുന്നു, വല്ലാതെ സ്നേഹത്തോടെ പെരുമാറുന്നു, പക്ഷേ ഒരക്ഷരം മിണ്ടുന്നില്ല. ഞാൻ ഓർത്തുപോയി, തങ്ങളെ നേരത്തെ എനിക്ക് കണ്ട് പരിചയമില്ല, ഞാൻ ഓർത്തു ഇതായിരിക്കുമോ ഞാൻ എന്നെ ക്ഷണിച്ചിരിക്കുന്ന സയ്യിദെന്ന്. അവസാനം സയ്യിദിന്റെ ഹദ്രത്തിലേക്ക് കൊണ്ടുപോയപ്പോഴാ എന്റെ വണ്ടിയിൽ വന്ന് സ്വീകരിച്ചത് സയ്യിദല്ല എന്ന് മനസ്സിലായത്. എന്തൊരു നല്ല മുത്തല്ലിമാണ്! അല്ലാഹ് ബറക്കത്ത് ചെയ്യട്ടെ. പക്ഷേ ഞാൻ ആ സയ്യിദിനോട് ചോദിച്ചു, തങ്ങളുപ്പാപ്പേ, ഈ മുത്തല്ലിം ഇവിടെ പഠിക്കുന്നതാണോ? അതെ, പഠിക്കുന്നതാണ്. പക്ഷേ എന്താണെന്നും മിണ്ടാത്തത് ഒന്നുമല്ല. അയാളെങ്ങനെ മിണ്ടൂലേന്ന് ഞാൻ ചോദിച്ചു. അയാളെ മിണ്ടാത്തത് കൊണ്ടല്ല, വല്ലാത്ത വിക്കുള്ള കുട്ടിയാ. അതുകൊണ്ട് വിക്കുള്ളത് കൊണ്ട് സംസാരിക്കല് കുറവാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംസാരത്തിനൊരു വിക്ക് വന്നാൽ, സംസാരശേഷി ഇല്ലാതെ വന്നാൽ, ചെവിക്കൊരു കംപ്ലൈന്റ് വന്നാൽ, കണ്ണിനൊരു കംപ്ലൈന്റ് വന്നാൽ, ഈ പറയുന്ന ആളുകളെ ഒന്നും കാണാൻ മുഖം വ്യക്തമായിട്ട് മനസ്സിലാവാൻ എനിക്ക് കാഴ്ച കുറവാണ്. ഇങ്ങനെ കാഴ്ചക്ക് കുറവ് വന്നാൽ സുബ്ഹാനല്ലാഹ്, അത് ആർക്ക് നികത്തി തരാൻ പറ്റും? ആർക്ക് പരിഹരിച്ചു തരാൻ പറ്റും? ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കാനും കാണാനും കേൾക്കാനും സർവത്തിനും നമുക്ക് കഴിവും നൽകുന്ന അല്ലാഹു തആല, ആ അല്ലാഹുവിന്റെ കലാം, അവന്റെ വചനങ്ങളാകുന്ന വിശുദ്ധ ഖുർആൻ, അതൊന്ന് വായിക്കാനോ അത് വായിച്ചു പഠിക്കാനോ എനിക്കും നിങ്ങൾക്കും സമയം കിട്ടുന്നില്ലെങ്കിൽ എന്തൊരു നന്ദിയില്ലാത്തവരാ. മോനെ, ഖുർആനോദാത്ത ദിവസങ്ങൾ ഉണ്ടാവരുത്, അൽക്കൽഫോദാത്ത വെള്ളിയാഴ്ച ഉണ്ടാവരുത്, യാസീനോദാത്ത ആഴ്ച ഉണ്ടാവരുത്. ഈ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണ്ടേ? നൂറ്
തവണയും റബ്ബനോട് പറഞ്ഞതാണ്. വീണ്ടും ഞാൻ റബ്ബിനോട് ചോദിച്ചു നൂറാമത്തെ പ്രാവശ്യം, ബിഫഹ്മിൻ ആം ബിഗൈരി ഫഹ്മിൻ, ഈ ഖുർആൻ കൊണ്ട് നിന്റെ ഇഷ്ടം ലഭിക്കാൻ, നിന്റെ തൃപ്തി ലഭിക്കാൻ അതിന്റെ ആശയങ്ങളും അർത്ഥങ്ങളും അറിഞ്ഞുകൊണ്ട് ഓതണമോ? അറിയാതെ ഓതിയാലും കിട്ടുമോ? അല്ലാഹുവിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയ മറുപടി, ബിഫഹ്മിൻ ആം ബിഗൈരി ഫഹ്മിൻ, അർത്ഥമറിഞ്ഞോതിയാലും അർത്ഥമറിയാതെ ഓതിയാലും ഈ പറഞ്ഞ പവർ കിട്ടുന്നതോ? നിങ്ങൾക്കറിയുമോ, ഒരു പ്രസവിക്കപ്പെട്ട പെൺകുച്ച്, ഒരു ചെറിയ കുഞ്ഞ് പ്രസവിക്കപ്പെടുമ്പോൾ ആർക്കാണ് ആ കുഞ്ഞിനെ വേണ്ടത്? ആരാണ് ആ കുഞ്ഞിനെ നോക്കുന്നത്? ആരാണ് ആ കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നത്? ആർക്കാണ് ആ കുഞ്ഞിനെ കണ്ടിട്ട് വികാരം തോന്നുന്നത്? ആരാണ് ആ കുഞ്ഞിനെ പരിഗണിക്കുന്നത്? ആർക്കും വേണ്ടല്ലോ, ആരും തിരിഞ്ഞു നോക്കില്ലല്ലോ. അതേസമയത്ത് ആ പൈതലിനെ അതാ ക്രമേണ ക്രമേണ വളർത്തി വളർത്തി മലയൂട്ടി ഉമ്മ വളർത്തി, അതിനുശേഷം വളർത്തി വളർത്തി ഒരു 10-18 വയസ്സാകുമ്പോൾ ആരും ോകുന്നു, ആരും ശ്രദ്ധിച്ചു പോകുന്നു, ആരും കൊതിച്ചു പോകുന്നു, ആർക്കും ഇഷ്ടപ്പെടുന്നു, ആരും ആ പെണ്ണിനെ കെട്ടിക്കൊണ്ടു പോവാൻ തയ്യാറാകുന്നു. സുബ്ഹാനല്ലാഹ്, ഒരു 18 വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ വളർത്തണമെങ്കിൽ, പ്രത്യേകിച്ച് ഈ കാലത്തൊക്കെ അങ്ങനെ വളർത്തി വലുതാക്കണമെങ്കിൽ എത്ര അധ്വാനങ്ങളുണ്ട്, എത്ര പ്രയാസങ്ങളുണ്ട്, എത്ര ചെലവുകളുണ്ട്, എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഉമ്മ എത്ര കഷ്ടപ്പെടേണ്ടതുണ്ട്, ഉപ്പ എത്ര പ്രയാസപ്പെടേണ്ടതുണ്ട്. അങ്ങനെ 10-18-20 വയസ്സാകുമ്പോ ആകർഷണീയമായ സുന്ദരിയായിരിക്കുന്ന പെൺകുട്ടിയെ ഒരു ഭർത്താവിനെ കൊണ്ടങ്ങ് കെട്ടിച്ചയച്ചാൽ ആ പെൺകുട്ടിക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, മതബോധം നൽകിയിട്ടുണ്ട്, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, സംസ്കാരം പഠിപ്പിച്ചിട്ടുണ്ട്, ചിട്ടകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പുതിയ ഭർത്താവിനെ കൊണ്ടങ്ങ് കെട്ടിച്ചയച്ചാൽ അതിനൊരു ഹസനത്താണ്, ഒരു ഹസനത്താണ്, അതേ ഒരു പ്രതിഫലമാണ്, നരകത്തിൽ നിന്നൊരു മറയാണ്. അത് ഒരു ഹസനത്താണെങ്കിൽ ഓ മുസ്ലിമീങ്ങളെ, മൻ ഖറ ഹർഫം മിൻ കിതാബില്ലാ, അല്ലാഹുവിന്റെ ഖുർആനിൽ നിന്ന് ഒരക്ഷരം ഓതിയാൽ, അല്ലാഹുവിന്റെ ഖുർആനാണെന്ന നിലയ്ക്ക് ഖുർആനിൽ ഒരക്ഷരം ഓതിയാൽ അതിന് കിട്ടുന്ന ഏറ്റവും വലിയ ഏറ്റവും ചെറിയ പ്രതിഫലം അത് 10 ഹസനത്താണ്. ഒരു പെൺകുട്ടിയെ പോറ്റി വളർത്തി കെട്ടിച്ചയച്ചാൽ ഒരു ഹസനത്താണ്, ഖുർആനിലെ ഒരക്ഷരം ഓതിയാൽ ഏറ്റവും ചുരുങ്ങിയത് 10 ഹസനത്താ. മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പിന്നീട് നമ്മുടെ അറിവിന്റെ മാപിനി കൊണ്ടടക്കാൻ പറ്റില്ലല്ലോ, ഉചിതങ്ങൾക്ക് ഇജ്തിഹാദില്ലല്ലോ, ഒരു പണ്ഡിതനും ഗവേഷണത്തിന് പറ്റിയതല്ലല്ലോ. ആഖിറത്തിന്റെ കാര്യമൊക്കെ അങ്ങനെയാണല്ലോ, സൽക്കർമ്മത്തിന്റെ പ്രതിഫലങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, അത് പണ്ഡിതന്മാർ ഇജ്തിഹാദി ചെയ്ത് പറയുന്നതല്ലല്ലോ, ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്നതല്ലല്ലോ, അറിഞ്ഞുകൊണ്ട് കണ്ടെത്തുന്നതല്ലല്ലോ. താങ്കൾ പറയുന്നത് മുസ്ലിമീങ്ങൾ അറിയാ, അല്ലാഹുവിന്റെ ഖുർആൻ ഒരാൾ നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഓതിയാൻ, ഖിയാമിലായിട്ട് ഓതിയാൻ, ഒരു യാസീൻ ഓതിയാൻ, ഒരു ഫാത്തിഹ ഓതിയാൻ, ഒരു ഖുൽഹുവല്ലാഹു സൂറത്ത് ഓതിയാൻ, നിസ്കാരത്തിൽ ഖിയാമിലായിട്ട് ഓതിയാൻ ഒരക്ഷരത്തിന് കിട്ടുന്ന പ്രതിഫലം 100 ഹസനത്താണ്, 100 പ്രതിഫലമാണ്. അതേസമയത്ത് നിസ്കാരത്തിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് ഓതുന്നത്, ഇരുന്നാണ് നിസ്കരിക്കുന്നതെങ്കിൽ അതിന് 50 പ്രതിഫലമാണ്. അതേസമയത്ത് നിസ്കാരത്തിലല്ല, നല്ലപോലെ നല്ല വൃത്തിയിൽ വസ്ത്രം ധരിച്ചത്തൊരു ഭൂഷി കിബിലക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതിയാൽ
അതിന് കിട്ടുന്നത് 25 പ്രതിഫലമാണ്. ഏറ്റവും ചുരുങ്ങിയ പ്രതിഫലമാണ് പത്ത് ആസനത്തെന്ന് പറയുന്നത്. ഇത്ര പ്രതിഫലമുള്ള മറ്റൊരു അമലി ഉണ്ടോ? ഇവിടുന്ന് ലക്ഷങ്ങൾ മുടക്കി കഴുപാലയത്തിന്റെ സമീപത്ത് ഹജ്ജ് ചെയ്താൽ എത്ര വേണം, ത്യാഗങ്ങൾ എത്ര വേണം, ദുരിതങ്ങൾ എത്ര അനുഭവിക്കണം, എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി ഏറ്റവും ഫസ്റ്റ് കാറ്റഗറിയിലായി ഹജ്ജിന് പോയാൽ ഒരാൾ ഏറ്റവും ചുരുങ്ങിയത് 20 കിലോമീറ്റർ നടക്കണമെന്ന എല്ലാ വാഹനത്തിൽ തന്നെയാണെങ്കിലും ഹറമിന്റെ അടുത്ത് താമസമാണെങ്കിലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് 20 കിലോമീറ്റർ എങ്കിലും നടക്കണമെന്ന അങ്ങനത്തെ ഹജ്ജ് ചെയ്താൽ അത് ഒരു ഹസനത്താണ്. അതേ സമയത്ത് ഖുർആൻ ഏറ്റവും ചുരുങ്ങിയത് 10 ഹസനത്ത്. ഇതുകൊണ്ടാണ് മുത്തുനബി പഠിപ്പിച്ചത്, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചേ പറ്റൂ. കാര്യങ്ങൾ മക്കൾക്ക് പഠിപ്പിച്ചിരിക്കണം. ഒന്ന്, മഹബ്ബത്ത് നബിക്കും മുത്തുനബിനെ സ്നേഹിക്കാൻ, മുത്തുനബിനെ അറിയാൻ, മുത്തുനബിനെ പറ്റി പറയാൻ, മുത്തുനബിനെ പറ്റി പാടാൻ, മുത്തുനബിനോട് സ്നേഹമുണ്ടാവാൻ ആവശ്യമായതെന്തൊക്കെയുണ്ട് അത് നിങ്ങൾ മക്കൾക്ക് പഠിപ്പിക്കണം. മഹബ്ബത്ത് അഹ്ലുൽ ബൈത്ത്, അഹ്ലുൽ ബൈത്തിനെ സ്നേഹിക്കാൻ, അഹ്ലുൽ ബൈത്തിനോട് സ്നേഹം കൂടാൻ എന്തൊക്കെ നിങ്ങൾക്ക് വേണം അതൊക്കെ നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം. ഒത്തില ഒത്തൻ ഖുർആനോദ നിങ്ങൾ മക്കളെ പഠിപ്പിക്കണേ. 10 വയസ്സിന്റെ മുമ്പല്ലല്ലോ സഹാബത്ത് ഖുർആൻ പഠിച്ചത്. 30 ചില്ലാനം വയസ്സുള്ള അബൂബക്കർ സിദ്ദീഖ് തങ്ങളല്ലേ ഖുർആൻ പഠിച്ചത്. 28 വയസ്സിൽ കൂടുതൽ ഉമറുൽ ഫാറൂഖ് അല്ലേ ഖുർആൻ പഠിച്ചു തുടങ്ങിയത്. 60 ചില്ലാനം വയസ്സ് പ്രായമുള്ള അമ്ര ഇബ്നു ജമൂഹ് തങ്ങളല്ലേ ഖുർആൻ പഠിച്ചത്. ഇങ്ങനെ അല്ലാ അല്ലാ ചെറുപ്പക്കാരാണോ ഖുർആൻ പഠിച്ചിരുന്നത്, കുട്ടികളാണോ ശറഇന്റെ നിയമങ്ങൾ പഠിച്ചിരുന്നത്? പഠിക്കുന്നതിന് പ്രായമുണ്ടോ? പഠിക്കുന്നതിന് പരിധിയുണ്ടോ? പഠിക്കുന്നതിൽ ആർക്കെങ്കിലും മതിയാവലുണ്ടോ? അതുകൊണ്ട് നിങ്ങൾ മക്കളെ ഖുർആനോദ പഠിപ്പിക്കണേ. അവരും അതിന് അള്ളാഹുവിന്റെ ആളുകളാണേ, അള്ളാഹുവിന്റെ ഇട്ടക്കാരാ. അല്ലാ നാളെ മഹ്ശർ എന്ന് പറയുന്ന ഒരു ലോകമുണ്ടല്ലോ, ആ ലോകത്ത് നമ്മളൊക്കെ വരുമല്ലോ. ഹബീബായ തങ്ങള് അവിടുന്ന് ഏറ്റവും കൂടുതൽ കരഞ്ഞത് നമുക്ക് വേണ്ടിയ, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് നമുക്ക് വേണ്ടിയ. അല്ലാഹുവിനെക്ക് നമ്മോടുള്ള സ്നേഹം നിങ്ങൾക്കറിയുമോ? എല്ലാ പ്രവാചകന്മാർക്കും ഷഡൻലി ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥിച്ചാൽ ഉടനടി അതിലേക്ക് ഉത്തരമാണ്. ആ പ്രാർത്ഥന ഇബ്ര മഹാനായ ആദ നബിയെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഇദ്രീസ് നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, നൂഹ് നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഇബ്രാഹിം നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, അല്ലാഹു മൂസ നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഈസ നബി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഒട്ടുമിക്ക പ്രവാചകന്മാരും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് ചോദിച്ചാലും കിട്ടുന്ന പ്രാർത്ഥനയാ. എനിക്കും അങ്ങനത്തെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന ഉപയോഗപ്പെടുത്താൻ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു, അവസരങ്ങൾ ഉണ്ടായിരുന്നു, ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. അല്ലാഹ് ഹബീബായ മുഹമ്മദ്
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളല്ലേ ദുർനിയാത്തുൻ നബി, അതേ ദുറത്തുൻ നബി, അവർക്കാണ് തങ്ങന്മാർ എന്ന് പറയുന്നത്. അഹ്ല് ബൈത്തുമാലു നബിയുമൊക്കെ വേറെ, അതിനെ കുടുംബമാ, അതേ മുത്തലിബിന്റെ സന്താനങ്ങളാ, അതേ ഹാഷിമിന്റെ മക്കളാ. ഹാഷിമിന്റെ മക്കളിൽ നിന്നും മുത്തലിബിന്റെ മക്കളിൽ നിന്നും എല്ലാ മുഅ്മിനീങ്ങൾക്കും പറയുന്ന പേരാണ് ആലു നബി. അതേ അർത്ഥത്തിൽ തന്നെ അഹ്ലു ബൈത്ത്. അതേസമയത്ത് മുത്തലിബിന്റെ മക്കൾ എന്ന് പറയുന്ന അതേ തങ്ങന്മാരവരല്ല, അവരാരാണ് ദുർഇയാത്തുൻ നബി, ഇത്റത്തുൻ നബി. അത് ഫാത്തിമ ബീവിന്റെ മക്കളോ, അത് മുത്തലിബിന്റെ മക്കളോ, അവരാണ് നമ്മുടെ നാട്ടിൽ പറയുന്ന തങ്ങന്മാര്, നമ്മുടെ നാട്ടിൽ പറയുന്ന തങ്ങന്മാര്. യഥാർത്ഥത്തിൽ ആലു നബിക്കല്ല പറയുന്നത്, അഹ്ലു ബൈത്തിനുമല്ല പറയുന്നത്, അത് മുത്തലിബിന്റെ മക്കൾക്കാ പറയുന്നത്. മുത്തലിബിന്റെ മക്കളെന്ന് പറയുന്നത് ഫാത്തിമ ബീവിന്റെ മക്കളാ, ആദാനി ഇബ്നായ, ഇവർ രണ്ടും എന്റെ മക്കളോ. അല്ലാഹുവിന്റെ റസൂല്, അങ്ങനെ ഇറാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളുമായി ദിവസങ്ങളോളം സംവാദം നടത്തി, ക്രിസ്തുമതത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത്, വിശുദ്ധ ഖുർആനാണ് സത്യം, ഇസ്ലാമാണ് സത്യമായതെന്ന് അവർക്ക് നിരന്തരം ബോധ്യപ്പെടുത്തി കൊടുത്തു. അവർക്ക് എല്ലാവിധ ബഹുമാന ആദരവുകളും നൽകി. അതിനുശേഷം ഒരു ഉൾക്കൊള്ളാതെ പക്ഷപാതത്തും പക്ഷപാതിത്വം പിടിച്ചപ്പോ അവരൊരു മുബാഹലക്ക് ജനിച്ചത് ഖുർആനിലുണ്ട്. അബ്നാഅനാവഅബ്നാഅകും വഅംഫുസനാവഅംഫുസകും വനിസാഅനാവനിസാഅകും സുമ്മ നബ്തയിൽ ഫനജ അല്ലാഇനത്തല്ലാഹി അലൽ കാഫിരീൻ. വരൂ നമുക്കൊരു ശാപ പ്രാർത്ഥന നടത്താം. നിങ്ങളുടെ മക്കളെ വിളിച്ചോളൂ, ഞാൻ എന്റെ മക്കളെ വിളിക്കാം. നിങ്ങൾ സ്ത്രീകളെ വിളിച്ചോളൂ, ഞാൻ എന്റെ കുടുംബത്തിലെ സ്ത്രീകളെ വിളിക്കാം. നിങ്ങൾ വന്നോളൂ, ഞാനും വരാം. എന്നിട്ട് നമുക്കൊരു പ്രാർത്ഥന നടത്താം. ആരാണോ നമ്മുടെ കൂട്ടത്തിൽ കളവ് പറയുന്നത്, അവർക്ക് അല്ലാഹുവിന്റെ അനുഗ്രഹം കിട്ടാൻ നമുക്ക് ദുആ ചെയ്യാം എന്നവരുമായിട്ട് ഇത്തിഫാക്കായി ഏകോപിച്ചുകൊണ്ട് തങ്ങൾ പിരിഞ്ഞു. പിറ്റേ ദിവസം തങ്ങൾ കൊണ്ടുപോയതാരയാ, സയ്യിദ് ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളെ കൈപിടിക്കുകയോ, ഹുസൈൻ തങ്ങളെ നെഞ്ഞത്ത് വെച്ചിരിക്കുകയോ, അവിടുന്ന് നെഞ്ഞോട് ചേർത്തി പിടിച്ച് നെഞ്ഞത്ത് വെച്ചുകൊണ്ട് മറ്റേ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് ഫാത്തിമ ബീവിയെയും വിളിച്ച് അലിയാരെയും വിളിച്ച് മുബാഹലക്ക് പോവുകയോ. എന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മക്കളാ, ഹസൻ തങ്ങളാ, ഹുസൈൻ തങ്ങളാ. അല്ലാ അല്ലാ, ഈ രണ്ട് പിഞ്ചോമന മക്കള്, ഇവരെ സ്നേഹിക്കണേ എന്ന് പറഞ്ഞ മക്കള്, ഇവരെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ എന്ന് പറഞ്ഞ മക്കള്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുർഇയത്താണ്, അവിടുത്തെ മക്കളാണ്. ആ മക്കളിൽപ്പെട്ട മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു, അതുപോലെ ഹുസൈൻ റളിയല്ലാഹു അൻഹു, തങ്ങൾക്കെന്തൊരിഷ്ടമാ. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ മുട്ടുകുത്തി വരുമ്പോൾ കൈകൾ രണ്ട് വിരലുകളും മുത്തുനബി കൊടുക്കുകയാ, ഇർക്കാ കയറുമോനെ, ഹബീബായ തങ്ങളുടെ ശരീരത്തിൽ കയറുകയാ, മുട്ടിൻകാലിൽ കയറുകയാ, അവിടുത്തെ വയറ്റിൽ കയറുകയാ, വയറ്റിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് പൊന്നുമോൻ ഹുസൈൻ തങ്ങളെ, അവിടുത്തെ വായിലേക്ക് ഹബീബായ തങ്ങളുടെ നാവ് വെച്ച് കൊടുക്കുകയാ, ഇനി എന്റെ പൊന്നുമോനാ. ഒരായിരം ചുംബനങ്ങൾ നൽകിയിരിക്കുന്ന മുഹമ്മദ് മുസ്തഫ, ആ രണ്ട് പിഞ്ചോമന മക്കളാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ഉടൽ ഭാഗം എടുത്തു വെച്ചിരിക്കുന്നു ഹുസൈൻ തങ്ങൾക്ക്. ഹുസൈൻ റളിയല്ലാഹു ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളെ ഫേസ് ഹബീബായ തങ്ങളെ ഫേസിനോട് തുല്യമാ. ഈ രൂപത്തിലുള്ള രണ്ടു മക്കളാ, ഈ രണ്ട് മക്കളറിയുമോ ഹസൻ റളിയല്ലാഹു അൻഹു
തങ്ങൾ നിഷ്കരണം കൊല ചെയ്യപ്പെട്ടു. ഹബീബായ മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് ഒരു ദിവസം അലിയാരി വരുന്നു. അലി റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നപ്പോൾ മുത്തുനബി പൊട്ടിക്കരയുന്നു. ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന തങ്ങളോട് ചോദിക്കുന്നു, തങ്ങൾ കരഞ്ഞതെന്തിനാ, തങ്ങൾ കരയുന്നതെന്തിനാ? ഈ ബഹുമാനപ്പെട്ട അലിയാരോട് പറയുന്നു, മോനെ അലി, എന്റെ പൊന്നുമോൻ ഹുസൈൻ ജിബ്രീലിങ് വന്നു പോയിട്ടേ ഉള്ളൂ. ഈ കാണുന്ന കുപ്പിക്കകത്തുള്ള മണൽത്തരികളും മഹാനായ ജിബ്രീൽ കൊണ്ടു തന്നത്, എന്റെ ജീവന്റെ പ്രിയപ്പെട്ട ജിബ്രീൽ വന്നറിയിച്ചതാണ്. അതേ യൂഫ്രട്ടീസിന്റെ തീരത്ത് ഗർഭും ബലാഹും എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ വെച്ച് എന്റെ പിഞ്ചോമന കുഞ്ഞ് ഹുസൈൻ തങ്ങളെ, ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ, അതാ ശത്രുക്കൾ നിഷ്കരണം മറുത്തു കൊല ചെയ്യുമെന്ന് അവിടുത്തെ ചറപ്പാക്കപ്പെട്ട പൂമേനിയിൽ കൂടി ഒഴുകുന്ന രക്തം കൊണ്ട് ഗർഭരായിലെ മണൽത്തെറികൾ ചെഞ്ചായമണിയുമെന്ന്. ഈ കുപ്പിക്കകത്തുള്ള മണൽത്തെറികൾ എന്നാണോ ചുകത്തു പോകുന്നത്, അന്നായിരിക്കും അത്. അതിലോർത്തുകൊണ്ട് കരയുകയാ, തങ്ങൾക്ക് ദുആ ചെയ്യാമായിരുന്നു, തങ്ങൾക്ക് പ്രാർത്ഥന ഉപയോഗപ്പെടുത്താമായിരുന്നു. എന്റെ പൊന്നുമോനെ ഒന്നും സംഭവിക്കരുത്, എന്റെ പൊന്നുമോനെ കൊല്ല ചെയ്യപ്പെടരുത്, എന്റെ പൊന്നുമോനെ നാശം സംഭവിക്കരുത് എന്ന് പറയാമായിരുന്നു. തങ്ങൾ പറഞ്ഞില്ല. ഒന്നാം കൊല്ലം മുഹറം സമ്പത്തിനി ഹബീബായ റസൂലിന്റെ പ്രിയപ്പെട്ട മകൻ ഹുസൈൻ തങ്ങള്, അതുപോലെ ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്കള്, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്കള്, മഹദി ബീവി സൈനബ, സൈനബാന്റെ മക്കള്, അല്ലാഹ് അല്ലാഹ്, അവരെ മുഴുവനും നിഷ്കരണമായിട്ട് കൊല ചെയ്യപ്പെടുന്നു. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ ചോരപ്പൈതലിനെ പൊക്കി പിടിച്ചുകൊണ്ട് പറയുന്നു, അല്ലാ ഒരു തുള്ളി വെള്ളം നൽകുമോ? ഹബീബായ തങ്ങളെ പ്രിയപ്പെട്ട മക്കൾക്ക് ദാഹജലം നിഷേധിക്കപ്പെട്ടു. ഹുസൈൻ തങ്ങൾ പറഞ്ഞു, ആ കാണുന്ന യൂഫ്രട്ടീസിൽ കൂടി ഒഴുകുന്ന വെള്ളത്തിൽ നിന്ന് പട്ടികൾ കുടിക്കുന്നു, പന്നികൾ കുടിക്കുന്നു, മറ്റു മൃഗങ്ങൾ കുടിക്കുന്നു. ഇത് മുഴുവനും പടക്കാൻ കാരണക്കാരനായ എന്റെ ഹപ്പാപ്പ മുത്തു മുഹമ്മദ് മുസ്തഫ പേരമക്കളാതായിച്ച് കൊടുമ്പിരിക്കൊള്ളുന്നത് തീർന്നില്ല. ഈ നിങ്ങളും അറബികൾക്ക് എന്തറിയാം, അറബികൾ ഒരു കാലത്ത് അതാ കക്കവറുക്കി നടന്നിരുന്ന കാട്ടറബികളെ, സംസ്കാരമറിയാത്ത അറബികളെ, ഒന്നുമറിയാത്ത അറബികളെ, ആ അറബികൾക്ക് ഈ കാണുന്ന സ്ഥാനവും മാനവും ഈ വിശാലമായ 20 സാമ്രാജ്യത്തിന്റെ അധികാരം നിങ്ങൾക്ക് കിട്ടിയത്, കിസ്റയും കൈസറും നിങ്ങൾ മുറിപിടിച്ചത്, കിസ്റയും കൈസറും നിങ്ങൾ അധീനതയിൽ വന്നത്, ഈ 20 സാമ്രാജ്യത്തിന്റെ ഭരണം നിങ്ങൾക്ക് കിട്ടിയത്, കിസ്റ കൈസറിന്റെ കോട്ടക്കൊത്തളങ്ങൾ ഞെട്ടിവിറപ്പിച്ച് അധികാരത്തിൽ നിങ്ങൾ എത്തിയത്, എന്റെ ഉപ്പാപ്പ കാരണമാ? അല്ലെങ്കിൽ നിങ്ങൾ ആർക്കറിയാം, ആരാ നിങ്ങളെ വകവെക്കുന്നത്, ആരാ നിങ്ങളെ പരിഗണിക്കുന്നത്, ആരാ നിങ്ങളെ മെയിൻ ചെയ്യുന്നത്? ഇത് മുഴുവനും നിങ്ങൾക്ക് കിട്ടിയത് ഇന്ന് അധികാരം ഷാമിന്റെയും സിറിയയുടെയും അതേ ഈജിപ്തിന്റെയും മറ്റും അധികാരത്തിന് വേണ്ടി നിങ്ങൾ പരസ്പരം പോരടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തി രക്തം ചിന്തുമ്പോൾ ഇത് മുഴുവനും നിങ്ങൾക്ക് കിട്ടിയത് എന്റെ ഉപ്പാപ്പ കാരണമാ? ആ ഉപ്പാപ്പാന്റെ മക്കൾക്ക് ഒരു തുള്ളി വെള്ളം തരുമോ എന്ന് ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ വായിലേക്ക് അസ്ത്രം തൊടുത്തുവിട്ട് നിഷ്കരണം ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. ഇങ്ങനെ മഹാനായ ഹംസ ബഹുമാനപ്പെട്ട ഹുസൈൻ തങ്ങള് അതാ വേച്ച് വേച്ച് നടന്ന് യൂഫ്രട്ടീസിൽ നിന്ന് വെള്ളം കുടിക്കുമ്പോൾ മഹാനായ ഹുസൈൻ തങ്ങളെ കഴുത്തറുത്ത് അവിടുത്തെ തലയും ഉടലും വേർപിരിച്ച് അല്ലാ
ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ തല മാത്രം ഒരു കുന്തത്തിൽ കുത്തി നിർത്തിയിട്ട് അതാ ഉടൽ ഭാഗം കൊണ്ടുപോവുകയാ, അവര് പ്രകടനം നടത്തുകയാ. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആ ശറഫാക്കപ്പെട്ട ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ 1000 ചുംബനങ്ങൾ അർപ്പിച്ചിരിക്കുന്ന മുഖം, അവിടുത്തെ വായിരന വെട്ടുകൊടുത്തിരുന്ന മുഖം, അവിടുത്തെ ആത്രേയും ബഹുമാന റസൂലുള്ളാഹി സ്നേഹിച്ചിരുന്ന മുഖം, ആ പൊന്നുമോന്റെ ശരീരത്തിലേക്ക് ഒരു വികൃതിയായ മനുഷ്യൻ ഒരു ദുഷ്ടൻ ഏന്തുകയോ, ഏന്തിയിട്ടെത്തിയില്ല, അവസാനം ഒരു ചെറിയ കൊടിയെടുത്തിട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ വായിലുള്ള പല്ലുകൾ കുത്തി കുത്തി ഒഴിവാക്കുകയോ. സുബ്ഹാനല്ലാഹ്, ചരിത്രത്തിൽ അവരൊക്കെ പിന്നെ അനുഭവിച്ചതറിയുമോ? പറയാൻ എനിക്ക് സമയമില്ല. ഇത്രമാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട തങ്ങോനാകുന്ന ഹുസൈൻ തങ്ങള് ഗർഭലായി നിഷ്കരണം കൊല ചെയ്യപ്പെടുമ്പോൾ ബീവി സൈനബ ഹുസൈൻ തങ്ങളെ പെങ്ങളോ ഫാത്തിമ ബീവിന്റെ മോളോ അന്ന് യുദ്ധത്തിൽ വരാക്കാ പടയിലേക്ക് വരാത്തോള സൈനുൽ ആബിദീൻ അന്ന് പനി പിടിച്ച് വീട്ടിൽ കിടക്കുകയോ തന്റിൽ കിടക്കുകയോ. അല്ലാ അല്ലാ, ചരിത്രമറിയുമോ മക്കളെ? നിങ്ങൾക്ക് പ്രായപൂർത്തിയെത്തിയ മക്കൾ ആൺകുട്ടികളെ മുഴുവനും കൊന്നു, രോഗമില്ലാത്തവരെ മുഴുവനും കൊന്നു, പെൺമക്കളെ മാത്രം ബാക്കിയാക്കി. അവസാനം മഹാനായ സൈനുൽ ആബിദീൻ തങ്ങളെ കൊണ്ടുവന്നു കൊല്ലാൻ നേരത്ത് ഇവൻ ചെറിയതാ, ഇവന് പ്രായപൂർത്തിയെത്തിയിട്ടുണ്ടോന്ന് പരിശോധിക്കാൻ വേണ്ടി ഉടുത്തിരിക്കുന്ന മുണ്ടെടുത്ത് പരിശോധിച്ചത് പോലും ചരിത്രത്തിൽ കാണാം. മഹാദിയായ ബീവി സൈനബ സൈനുൽ ആബിദീൻ തങ്ങളുടെ ശരീരത്തിൽ അങ്ങ് കമഴ്ന്ന് കിടന്നു, ഇല്ല എന്റെ കഴുത്തറുത്തിട്ടല്ലാതെ എന്റെ നിഷ്കരണം കൊന്നിട്ടല്ലാതെ എന്റെ കുച്ചാങ്ങള ഹുസൈൻ തങ്ങളെ മോൻ സൈനുൽ ആബിദീനെ കൊല്ലാൻ പറ്റില്ല. അവസാനം മഹാനായ സൈനുൽ ആബിദീൻ തങ്ങളെ വിട്ടു. സുബ്ഹാനല്ലാഹ്, പരീക്ഷണങ്ങൾ അനുഭവിച്ചത് മുത്തുനബിന്റെ മക്കള്, ഏറ്റവും പ്രയാസങ്ങൾ അനുഭവിച്ചത് മുത്തുനബിന്റെ മക്കള്. അല്ലാ അല്ലാ, ഗർഭനായിൽ കിടന്നുകൊണ്ട് മഹദിയായ ബീവി സൈനബ യാ റസൂലല്ലാ അദാ ഹുസൈനും മുക്കത്തലും വിദ്യമോ, ഇതാ നിങ്ങളെ പൊന്നുമോൻ ഹുസൈൻ രക്തത്തിൽ കുളിച്ചു കിടക്കുകയോ. അവിടുത്തെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ മനഭംഗപ്പെടാൻ പോവുകയോ, അവരിതാ കഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുകയോ, ഹബീബായ തങ്ങളെ വിളിച്ചുകൊണ്ട് ചെയ്യുകയോ, ഇസ്തിഗാസ നടത്തുകയോ. ആ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കളെ ഈ രൂപത്തിൽ ചെയ്യപ്പെടും എന്ന് ഹബീബായ തങ്ങളോട് ജിബ്രീൽ വന്ന് പറഞ്ഞപ്പോൾ, അടയാളം കൊടുത്തപ്പോൾ തന്റെ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയില്ല, തന്റെ സഡൻലി ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയില്ല. അന്ന് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പൊന്നുമോൻ യഹ്യാ നബിയെ കൊന്നതുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളെയോ 100,000 ആളുകളെയോ ഇസ്രയേൽ സൈന്യത്തിൽ ഇസ്രയേൽ കുടുംബത്തിൽ കൊല ചെയ്യപ്പെട്ടത്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കൊലപ്പെടുത്തിയ ഇറാഖിന് കൊല തീരുകയില്ല, അവിടെ പ്രശ്നം തീരുകയില്ല, സമാധാനം നിലനിൽക്കുകയില്ല. ഹബീബായ തങ്ങളാത്മാവുയർന്നു പോയത്, ഹബീബായ തങ്ങളെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഹുസൈൻ തങ്ങളെ നിഷ്കരണം കൊല ചെയ്യപ്പെട്ടതോടുകൂടി. ആഖിർ സമാനിലെ മക്കളെ, നിങ്ങൾക്കറിയുമോ ഹബീബായ മുഹമ്മദു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കളാണിത്, അവിടുത്തെ പേരമക്കളാണിത്. അല്ലാ അല്ലാ,
എന്തെങ്കിലും പ്രതിസന്ധികൾ കാണുമ്പോൾ, പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ഈ ഉമ്മത്ത് തകർന്നെന്ന് കരുതണ്ട, ഈ ഉമ്മത്തിന് രക്ഷയില്ലെന്ന് കരുതണ്ട, ഈ ഉമ്മത്ത് സത്യത്തിലല്ലെന്ന് കരുതണ്ട, ഈ ഉമ്മത്ത് വ്യതിചരിച്ചെന്ന് കരുതണ്ട. ഹബീബ് റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോഴും തന്റെ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയില്ല, ഹബീബായ തങ്ങൾ ദുആ ചെയ്തില്ല, അതേ ഇതിന് പരിഹാരം വേണമെന്ന് തങ്ങൾ പറഞ്ഞില്ല. ഇത്രമാത്രം തങ്ങൾ സഹിച്ചിട്ട് കാലത്ത് സൈന്യാപിതിയും തങ്ങൾ അല്ലാഹു ഉയർത്തിയില്ലേ? എന്തൊരു സ്ഥാനമാ, എന്തൊരു ബഹുമാനമാ! ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല, അത് പറയേണ്ട സമയമല്ല. എന്നാൽ മക്കളെ, നാം ഇന്ന് മുഹിദ്ദീൻ ഷെയ്ഖ് തങ്ങളെ അനുസ്മരിക്കുന്നു, തങ്ങളെ പറ്റി പഠിക്കുന്നു, ഇഫായി ഷെയ്ഖ് തങ്ങളെ അനുസ്മരിക്കുന്നു, അവരെ പറ്റി പഠിക്കുന്നു, അവരെ പറ്റി പറയുന്നു, മമ്പുറം തങ്ങളെ അനുസ്മരിക്കുന്നു, അവരെ പറ്റി പഠിക്കുന്നു, അവരെ പറ്റി പറയുന്നു, തങ്ങളെ പറ്റി പഠിക്കുന്നു, രാജാ തങ്ങളെ പറ്റി നമ്മൾ പറയുന്നു, എല്ലാ സാദാത്തുക്കളെയും അനുസ്മരിക്കുന്നു. ഈ സാദാത്തുക്കൾക്ക് മുഴുവനും സയ്യിദായ ഇവരെ ഉപ്പാപ്പ ഹുസൈൻ തങ്ങളെ എന്തുകൊണ്ടറിഞ്ഞില്ല, എന്തുകൊണ്ട് പറഞ്ഞില്ല, എന്തുകൊണ്ട് പഠിക്കുന്നില്ല, എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ആഹൃതമാനിലെ മക്കളെ, അതേ ഹംസത്തുൻ ഇൻദൽ വബാഇൽ ഹാതിമ അൽ മുസ്തഫാവൽ മുർതലാവൽ റബ്നഹുമാവൽ ഫാത്തിമ. മറക്കാൻ പറ്റുമോ, ലോകത്ത് എന്ത് പ്രതിസന്ധി വന്നാലും, രോഗം വന്നാലും, ദുരിതങ്ങൾ വന്നാലും, പ്രയാസങ്ങൾ വന്നാലും, NRC വന്നാലും, ഏത് പ്രയാസങ്ങൾ വന്നാലും, എനിക്കഞ്ചാളുകളുണ്ട്. ഒന്ന് മുത്തുനബിയാ, മുത്തുനബിന്റെ രണ്ട് മക്കളാ, അലിയാരി തങ്ങളാ, ബീബി ഫാത്തിമയാ. മുറുക പിടിച്ചോ, പഠിച്ചു വെച്ചോ, കേട്ടു വെച്ചോ. അഹ്ലുസമാനിലെ മക്കളോട്, മുസ്ലിം ഉമ്മമാരോട്, മുസ്ലിം ഉപ്പമാരോട്, മുസ്ലിം സഹോദരങ്ങളോട്, മുസ്ലിം സഹോദരിമാരോട്, ഇതല്ലാത്ത മാർഗമില്ലല്ലോ. മുത്തു മുഹമ്മദ് മുസ്തഫ അഹ്ലു ബൈത്തിന് ഉപമിച്ചത് നൂഹ് നബിന്റെ കപ്പലിനോടാ. ലോകത്ത് ആദ്യം കണ്ട വാഹനം കപ്പലാ, ആദ്യത്തെ വാഹനം കപ്പലാ. കൈതയെയും കുതിരയെയും ഒട്ടകങ്ങളെയും ജൈവ വാഹനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ മുമ്പ് ആദ്യം ലോകത്ത് കണ്ടെത്തിയ വാഹനം അത് കപ്പലാ. ഇന്നും ലോകത്തെ ഏറ്റവും വലിയ വാഹനം കപ്പലാ. ഫ്ലൈറ്റിന് രക്ഷക്കെത്തുന്നത് കപ്പലാ. ഫ്ലൈറ്റ് ഇറങ്ങുന്ന കപ്പലുണ്ട്, വണ്ടി കൊണ്ടുപോകുന്ന കപ്പലുണ്ട്. എല്ലാം ഇറക്കുമതിയും കയറ്റുമതിയും എക്സ്പോർട്ടും ഇമ്പോർട്ടും കപ്പലിലാ. ഈ കപ്പലിനോടാണ് മുത്തുനബി ഉപമിച്ചത് കേട്ടോ. ഈ കപ്പൽ ഒരിക്കലും കുടുങ്ങുകയില്ല, ഈ കപ്പൽ ദിശ തെറ്റുകയില്ല. എല്ലാ വയർലെസ് കണക്ഷനും വിട്ടാലും, എല്ലാ ബന്ധങ്ങളും വിച്ഛേദിക്കപ്പെട്ടാലും, എല്ലാ ബന്ധങ്ങളും അവസാനിച്ചാലും, കപ്പൽ ഓടിക്കാൻ അറിയുന്ന കപ്പിത്താൻ കപ്പൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ നക്ഷത്രങ്ങളുണ്ട് കരക്കണയുന്നതാ, രക്ഷപ്പെടുത്തുന്നതാ. അത് ഫ്ലൈറ്റ് പോലെയല്ല, ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടാൽ കത്തിക്കരിഞ്ഞങ്ങ് തീരലാ.
ആ വാഹനത്തിൽ അപകടപ്പെട്ടാൽ അങ്ങനെയാ, കപ്പൽ അങ്ങനെയല്ല. ഏത് കപ്പൽ മുങ്ങിയാലും ആ കപ്പലിലെ യാത്രക്കാർ മരിക്കലില്ല. അവർക്കൊരുപാട് സംവിധാനങ്ങളുണ്ട്, ചുറ്റും നല്ല ബോട്ടുകളുണ്ട്, ഫ്ലൈറ്റുകൾ വന്ന് കൊണ്ടുപോകുന്നുണ്ട്, അതെ ഹെലികോപ്റ്റർ എത്തുന്നുണ്ട്. എന്നാൽ ഇത്ര സുരക്ഷിതമായ ഒരു വാഹനം അന്നുമില്ല, ഇന്നുമില്ല. ഈ കപ്പലിനോടാ അഹ്ല് ബൈത്തിനെ മുത്തുനബി ഉപയോഗിച്ചിരിക്കുന്നത്. ക്രിസ്തു വർഷം 632 മാർച്ച് മാസം 31 തീയതി അറഫാത്തിന്റെ മരുഭൂമിയിൽ വെച്ച് പറഞ്ഞു, അതേ റസൂലു റബ്ബി, എന്റെ റബ്ബിന്റെ ദൂതൻ വരുമ്പോ, മലക്കുൽ മൗത്ത് വരുമ്പോ എന്റെ ദൗത്യം തീർന്നിരിക്കുകയാ, പഠിപ്പിക്കേണ്ടതൊക്കെയും പഠിപ്പിച്ചിരിക്കുകയാ, അതേ ഓതിത്തരേണ്ടതിനുള്ളൊരു ഓതിത്തന്നിരിക്കുകയാ, പറയാതെ ബാക്കി വെച്ചിട്ടില്ല, പഠിപ്പിക്കാതെ ഒന്നും വെച്ചിട്ടില്ല, ഒന്നും കാണിച്ചു തരാതിരുന്നിട്ടില്ല, എല്ലാം പ്രയോഗത്തിൽ കൊണ്ടുവന്ന് കാണിച്ചു തന്നതാ ഈ വിശുദ്ധ ഖുർആൻ. ലോകത്തിൽ വിപ്ലവം വരുത്തിയത് ആ ഖുർആൻ ഉപേക്ഷിച്ചു പോകുന്നു. ഈ ഖുർആനിന്റെ പ്രായോഗികമായിരിക്കുന്ന രൂപങ്ങള്, ഈ ഖുർആനിന്റെ അമാനുഷികതകള്, ഈ ഖുർആനിന്റെ പ്രത്യേകതകള്, ഈ ഖുർആനിന്റെ എല്ലാ പ്രത്യേകതകളും നിങ്ങൾക്ക് കാണിച്ചു തരാൻ, ബോധ്യപ്പെടുത്തി തരാൻ എന്റെ പകരക്കാരായി എന്റെ മക്കളാ മുറുകെ പിടിച്ചോ, അത് മുറുകെ പിടിച്ചോ, കൊഴയൂല, തളരൂല, തകരൂല. മർജൽ ബഹ്റൈനി യൽതഖിയാൻ, ഫാത്തിമ ബീവിയെയും അലിയാരെയും അള്ളാഹു ചേർത്തി നിർത്തിയതാ, അടിപ്പിച്ച് നിർത്തിയതാ. അലിയാർ വിജ്ഞാനത്തിന്റെ സാഗരമാ, ഫാത്തിമ ബീവിയും അങ്ങനെ തന്നെയാ. മുത്തുനബിയിൽ നിന്ന് ഒരുപാട് രഹസ്യങ്ങൾ അവാഹിച്ചെടുത്ത മഹദിയാ, എത്ര ഉയർന്നാലും അലിയാർക്കെത്ര മക്കൾ പിറന്നാലും അലിയാരി എത്ര ഭാര്യമാരെ കല്യാണം കഴിച്ചാലും അതേ ഭാര്യമാരും അടിമ സ്ത്രീകളുമായി 18 സ്ത്രീകൾ അലിയാർക്കുണ്ടായിരുന്നു. ഒട്ടുമിക്ക സ്ത്രീകളിലും മക്കൾ ഉണ്ടായിരുന്നു. അവരെ അഹ്ല് ബൈത്താണെങ്കിലും ഫാത്തിമ ബീവിന്റെ മക്കളെ പ്രത്യേകതയില്ല. ഫാത്തിമ ബീവിയിൽ നിന്ന് അലിയാരിലേക്ക് വിട്ടുകടക്കുന്നതിന് തടസ്സമായി ഒരു മറയുണ്ട്. രക്തത്തെ ചെങ്കടലും മറ്റു കടലും വിട്ടുകടക്കുന്നതിന് മറയുണ്ട്. ഉപ്പുവെള്ളവും നൽത്തണ്ണീനും വിട്ടുകടക്കുന്നതിനൊരു മറയുണ്ട്. പച്ചക്കളറുള്ള വെള്ളവും നീലക്കളറുള്ള വെള്ളവും സമുദ്രത്തിൽ വിട്ടുകടക്കുന്നതിന് മറയുണ്ട്. ഒന്ന് മറ്റേതിലേക്ക് കടക്കൂല, രക്തത്തിന്റെ കളറുള്ള സമുദ്രം മറ്റേതിലേക്ക് കടക്കൂല, ഉപ്പുവെള്ളം നൽത്തണ്ണീരിലേക്ക് കടക്കൂല. അങ്ങനത്തെ ഒരു മറ അലിയാരും ഫാത്തിമയും തമ്മിലുണ്ട്. യഹ്റുജു മിൻഹുമല് ലുലു വൽ മർജാന, ഈ സമുദ്രത്തിൽ നിന്ന് മുത്തുകൾ വരുന്നു, പവിയങ്ങൾ വരുന്നു, കോടിക്കണക്കിന് വിലപിടിപ്പുള്ള വസ്തുക്കൾ ഈ കടലിൽ നിന്ന് വാരിക്കൊണ്ട് വരുന്നു. എന്നതുപോലെ ഈ അലിയാരിൽ നിന്നും ഫാത്തിമ ബീവിയിൽ നിന്നും മക്കളെ, യഹ്റുജു മിൻഹുമല് ലുലു വൽ മർജാന, വലിയ മുത്തുകൾ വരുന്നുണ്ട്. മൊഹിദ്ദീൻ ഷേഖ് തങ്ങളൊരു മുത്താ, മുത്താൽ പടച്ച ദുനിയാവിൽ നിൽക്കും നാൾ അതൊരു മുത്താണ്. അതേ ഇഫായി ഷേഖ് തങ്ങളൊരു മുത്താണ്, ഇഫതേ ഹജാ തങ്ങളൊരു മുത്താണ്, ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളൊരു മുത്താണ്, അതേ താജുൽ ഉലമ ഒരു മുത്താണ്, അതേ പാണക്കാട് PMSA തങ്ങളൊരു മുത്താണ്,
വളപട്ടണം മഹാനായ അഹ്മദ് ജലാലുൽ ബുഖാരി തങ്ങളൊരു മുത്താണ്. എത്ര മുത്തുകളാ, വല്ലാത്തൊരു മുത്താ. ആ മുത്തുകളൊക്കെ യഖ്റുജു മിൻഹു മന്നുഉ വൽ മർജാ, അറിയപ്പെട്ട കുത്തുബുകൾ മുഴുവനും, അറിയപ്പെട്ട ഔസുകൾ മുഴുവനും, അറിയപ്പെട്ട ആളുകൾ മഹാന്മാ മഹാത്മാക്കൾ മുഴുവനും ഈ ഫാത്തിമ ബീവിയുടെ അലിയാരി തങ്ങളുടെ ആ ദാമ്പത്യ പുലരിയിൽ നിന്ന് പുറത്തു വന്ന മുത്തുകളാ. അവസാനം ഒരു മുത്ത് വരാനുണ്ട്, ലോകം മുഴുവനും നീതി കൊണ്ട് നിറക്കുന്ന മുത്ത്, മഹാനായ മഹ്ദി ഇമാം അല്ലാഹുവിന്റെ റസൂൽ ലോകത്ത് കൊളുത്തി വച്ചിരിക്കുന്ന ഈമാനിന്റെ പ്രഭ, മഹാനരായ അമ്പിയ സദാതാക്കളിലൂടെ ഈ മുത്തുകളിലൂടെ കൈമാറി കൈമാറി അവസാനത്തെ പ്രവാചകരായ മഹാനായ ഈസ നബി അലൈഹിസ്സലാം, അവസാനം വരുന്ന എക്സ് പ്രവാചകരായ അലി ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളിലേക്ക് മഹാനായ മഹ്ദി ഇമാം കൈമാറുന്നത് വരെ അവസാനത്തെ തങ്ങളായ ഹസൻ തങ്ങളെ മക്കളിൽപ്പെട്ട മഹാനായ മഹ്ദി ഇമാം, ആ മഹ്ദി ഇമാം തന്നെ വെളിച്ചം മുത്ത് നബിയിൽ നിന്ന് വരാ പരമ്പര പരമ്പരയായി കിട്ടിയ വെളിച്ചം മഹാനായ ഈസാ നബിക്ക് കൈമാറി അവസാനത്തെ തങ്ങളോ അല്ലാ അല്ലാ, അവരെയാണ് നമ്മൾ അറിയേണ്ടത്, അവരെയാണ് നമ്മൾ ആദരിക്കേണ്ടത്, അവരെ പറ്റിയാണ് പറയേണ്ടത്, അവരെ പറ്റിയാണ് പഠിക്കേണ്ടത്, അവരെ പറ്റിയാണ് കേൾക്കേണ്ടത്, അവരെ പറ്റിയാണ് പാടേണ്ടത്. അല്ലാഹുവിന്റെ റസൂൽ അതാണ്. അവരെ സ്നേഹിക്കാൻ, അവരെ ആദരിക്കാൻ, അവരെ ബഹുമാനിക്കാൻ, അവരോട് ഇഷ്ടം കൂടാൻ, അവരോട് തഅലീം കൂടാൻ നിങ്ങൾ നിങ്ങളെ മക്കളെ പഠിപ്പിക്കണേ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാ ഈ മുത്തുനബിനെ പറ്റി പറയുന്നതിനാൽ, ഈ അഹ്ലു ബൈത്തിനെ പറ്റി പറയുന്നതിനാൽ, അവരെ സ്നേഹിക്കണമെന്ന് പറയുന്നതിനാൽ, അതിനൊരുമിച്ച് കൂടുന്നതിനാൽ, അവരെ കൈകൾ പിടിച്ച് മുത്തുന്നതിനാൽ, അവരോട് ഇഷ്ടം വെക്കുന്നതിനാൽ, അവരെ അനുസരിക്കുന്നതിനാൽ, അവരെ ആദരിക്കുന്നതിനാൽ അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ, ഈമാനിയേറ്റിത്തരട്ടെ, അന്ന് മുസ്തഖീമായ വഴിയിലൂടെ അല്ലാ നമ്മ വഴി നടത്തി തരട്ടെ. ഈമാൻ രക്ഷപ്പെടാൻ ആക്കിബത്ത് നന്നാവാൻ ഇതെല്ലാം ഒരു നിമിത്തമായി അല്ലാഹു കബൂൽ ചെയ്യട്ടെ. എല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ, ഇജാബത്തുള്ള മജ്ലിസിൽ ഇത് ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരെല്ലാം നമ്മിൽ നിന്ന് വാഴ പ്രതീക്ഷിക്കുന്നുണ്ട്, തങ്ങൾ ഉപ്പാപ്പയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഓൺലൈനും മറ്റുമായി ഇത് വീക്ഷിക്കുന്നുണ്ട്, അവർക്കൊക്കെ ഈ മജ്ലിസിന്റെ ബറക്കത്ത്, ഇവിടെ ഒരുമിച്ച് കൂടിയ പരിശുദ്ധ അർവാഹുകളുടെ ബറക്കത്ത്, ഇവിടെ ധാരാളം അർവാഹുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്, അവരുടെയൊക്കെ ബറക്കത്ത് അള്ളാഹു ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു